അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ 1000 സബ്സ്ക്രൈബർ ആയി. അതായത് കുറേ കാലമായി നമ്മൾ അത് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നാണ് 1K സെലിബ്രേഷൻ, 1K സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആയിട്ട് ഇന്നത്തെ. അപ്പോൾ അതിനൊരു ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. കാരണം നമ്മൾ കുറേ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമുക്ക് 1K സബ്സ്ക്രിപ്ഷൻ ഞാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കൂടിയിട്ട് ആ വീഡിയോ ഒരു എൻജോയ്മെന്റ് ആക്കണമെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മൾ റിവ്യൂ ചെയ്യാനുള്ള ഒരു ബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിന്റെ മാർലിൻ 5 എന്ന് പറഞ്ഞ മോഡലുണ്ട്. നല്ലത് നമുക്കൊരു വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാർ വരുന്നുണ്ട്. ഫ്രണ്ടില് 2 സ്പീഡാണ് വരുന്നത്, ബാക്കില് 8 സ്പീഡാണ് വരുന്നത്. ഈ സൈക്കിൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ലെങ്കിലും ഇതിന്റെ പ്രൈസ് വരുന്നത് 55,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് വില വരാൻ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അല്ല, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തിക്കോളൂ. എന്നാലും നമുക്ക് ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെക്കും ഇതിൻ്റെ കാര്യങ്ങളും ഇതെന്താണ് ഇത്രയ്ക്ക് വില 55,000 രൂപ വരാൻ കാരണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഫ്രെയിം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ എലോയ് കണ്ടോ, ഫുൾ എലോയ് ആണ് ഫ്രെയിം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ക ഡിസൈനിങ് കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ളത് ടോപ്പ് ട്യൂബ് എന്നാട്ടോ ഇതിനെ പറയാം, മേലത്തെ. അപ്പോൾ ഈ ടോപ്പ് ട്യൂബ് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നുണ്ട്. ജോമെട്രിക്കലായിട്ട് ഇത് നമുക്ക് ഡൗൺ ഹില്ലും അതുപോലെ തന്നെ മൗണ്ടൈനിങ്ങും ഒക്കെ അനുയോജ്യമായിട്ടുള്ളൊരു ജോമെട്രിയാണ് ഇതിൻ്റെ ഫ്രെയിമിൽ വരുന്നത്. ഫുള്ള് അലോയ് ഫ്രെയിമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഇന്നർ കേബിളാണ് വരുന്നത്. നമ്മൾ സാധാ സൈക്കിൾ പോലെ പുറത്ത് കൂടെ കേബിളുകൾ പോവില്ല. ഫുള്ള് കേബിളുകൾ ഇന്നറായിട്ട്, അതായത് ഫ്രെയിം വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടല്ലേ, ഫ്രെയിം ഫുള്ളായിട്ട് നല്ല ഗ്ലോസി റെഡ് ആട്ടത്. നല്ല എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി പേഴ്സണലി. ഗ്ലോസി റെഡ് ആണ് ഈ കളർ വരുന്നത്. അപ്പോൾ ഫ്രെയിമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇന്നർ കേബിളാണ് ഫുള്ള് പോണത്. ഈ കേബിള് ഈ വന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് കേട്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെയാണ്. പിന്നെ ബാക്കിലേക്കുള്ള ഗിയറിൻ്റെ ഈ സൈഡിൽ കൂടെ അങ്ങനെ പോവും, അപ്പുറത്തുള്ള ബ്രേക്കിൻ്റെ അതുകൂടെ അങ്ങനെ പോവും. ഇവിടെ നമ്മൾ സെൻട്രൽ ഫ്രെയിം ഫുള്ള് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിൻ്റെ ആണ് ഈ ബ്രാൻഡ് വരുന്നത്. ബൈക്ക് വരുന്നത് ട്രക്കിൻ്റെ മാർലിൻ 5 ആണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അടുത്തത് നമുക്ക് ടയറിനെ കുറിച്ചാണ് പറയാനുള്ളത്. ടയർ വരുന്നത് ബോൺഡ്രിജിൻ്റെ ടയറാണ് വരുന്നത്. ബോൺഡ്രിജിൻ്റെ XR2 29x2.00 വിഡ്ത്തിലാണ് ടയർ വരുന്നത്. പിന്നെ റിമ്മ് വരുന്നത് ഡബിൾ അലോയ് റിം തന്നെയാണ്. സാധാ നമ്മൾ കാണുന്ന പോലെ തന്നെ കുറച്ച് വീതി ഉണ്ട് കേട്ടോ റിമ്മ് വരുന്നത്. സൺടൂറിൻ്റെ XCT 30 100mm ട്രാവൽ ഫോർക്കാട്ടോ വരുന്നത്. 100mm ട്രാവല് ലോക്കൗട്ടും ഇതുണ്ട്. അതായത് നമുക്ക് ലോക്ക് ആക്കി കഴിഞ്ഞാൽ തീരെ പ്രസ്സാവില്ല, അതേസമയം ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രസ്സാവും. ക്രാങ്ക് വരുന്നത് ഷിമാനോന്റെ M315 ക്രാങ്കാണ്. 2 സ്പീഡാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഫ്രണ്ട് ഡിറൈലർ വരുന്നത്, ഇതാണ് ഫ്രണ്ട് ഡിറൈലർ വരുന്നത്. അത് ഷിമാനോന്റെ ആൾട്ടസ് M315 ആണ് വരുന്നത്. അത്യാവശ്യം 2 സ്പീഡാണ് ഫ്രണ്ടിൽ വരുന്നത്. അത്യാവശ്യം പെർഫോമൻസ് ഉള്ളൊരു ബ്രാൻഡാണ് ഷിമാനോ. അതിൽ തന്നെ ആൾട്ടസ് ആണ് വരുന്നത്. അതേപോലെ ബാക്കിലേക്ക് വരുമ്പോൾ റിയർ ഡിറൈലർ വരുന്നത് ഷിമാനോന്റെ ആൾട്ടസ് തന്നെയാണ്. M310 ആണ് വരുന്നത്. അത് അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ ടീത്തും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബാക്കിൽ 8 സ്പീഡാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ 2x8. ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ ഏറ്റവും ചെറുത് 12 ടീത്തും പിന്നെ ഏറ്റവും വലുത് 32 ടീത്തുമാണ് വരുന്നത്. നമ്മുടെ പല്ല് പോലെ തന്നെ 32 ടീത്താണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിലേക്ക് വരികയാണെങ്കിൽ ഹാൻഡിൽ ബാർ വരുന്നത് ചെറിയൊരു ബെൻഡായിട്ടുള്ള വൈഡ് ഹാൻഡിൽ ബാറാണ് വരുന്നത്. അത് ബ്രാൻഡ് വരുന്നത് ബോൺഡ്രിജിൻ്റെ അലോയ് 720mm വിഡ്ത്തിലുള്ളൊരു ഹാൻഡിൽ ബാറാണ് കേട്ടോ വരുന്നത്. ബോൺഡ്രേജറിൻ്റെ നല്ല അടിപൊളി ഹാൻഡിൽ ബാറാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ സ്റ്റെമ്മ് വരുന്നത് ബോൺഡ്രിജറിൻ്റെ തന്നെ എലോയ് 80 mm ലെങ്ത്തിലുള്ള ഒരു സ്റ്റെമ്മ് വരുന്നുണ്ട്. നമുക്കിവിടെ കാണാം. അത് ബോൺഡ്രിജറിൻ്റെ തന്നെയാണ് കൂടുതൽ പാർട്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സീറ്റ് വരുന്നത് ബോൺഡ്രിജറിൻ്റെ സീറ്റാണ് വരുന്നത്. ഇവിടെ ഒരു മോഡൽ നെയിം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോൺഡ്രിജറിൻ്റെ തന്നെ സീറ്റ് പോസ്റ്റാണ് വരുന്നത്. അത് 400 mm ലെങ്ത്തിലാണ്. ഫുൾ എലോയ് ആണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് വരികയാണെങ്കിൽ ടെക്ട്രോൻ്റെ ബ്രേക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വരുന്നത്. അത് ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. 180 mm റൗട്ടറാണ് കേട്ടോ. 180 mm റൗട്ടറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ക്യുക്ക് റിലീസ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. നമുക്ക് ടയർ സ്പാനർ ഉപയോഗിച്ചൊന്നും എടുക്കണ്ട. അത് ക്യുക്കായിട്ട് നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ റിയർ, അതായത് ബാക്കിലത്തെ ബ്രേക്ക് വരുന്നത് ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. 180 mm റൗട്ടറാണ് ഇതിലും ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വലിയൊരു റൗട്ടർ തന്നെയാണ് കേട്ടോ. ബ്രേക്കൊക്കെ നമുക്ക് ഹൈഡ്രോളിക് ആയ കാരണം പിടിച്ചു കൊടുത്ത് നിൽക്കും. ഫ്രണ്ട് വീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോൺഡ്രിജറിൻ്റെ വീലാണ് വരുന്നത്. അതായത് ഹബിൻ്റെ അവിടെ വരുന്നത് 32 ഹോളുള്ളൊരു 20. പിന്നെ പെഡൽ നോക്കുകയാണെങ്കിൽ പെഡൽ വരുന്നത് VP536 നൈലോണിൻ്റെ പെഡലാണ് വരുന്നത്. അതുമ്പോൾ നമുക്ക് അതായത് ലെഗ് ലോക്ക് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം അത് കുറച്ചും കൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള റൈഡേഴ്സിന് മാത്രമേ അത് യൂസ് ചെയ്യേണ്ടത്. കാരണം ഈ ലോക്ക് സിസ്റ്റമാണ്, നമുക്ക് അറിയാത്ത ആൾക്കാർ ഇതിട്ട് കഴിഞ്ഞാൽ കെട്ടിമറിഞ്ഞ് വിടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അത് വരുന്നുണ്ട്. പെഡൽ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ട്രക്കിൻ്റെ ഒരു എംബളം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രീലോഡ് അഡ്ജസ്റ്റ് ആട്ടോ. ഇവിടെ നമുക്ക് എത്ര ഷോക്കപ്പ് വേണം, അതായത് എത്ര വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം എന്നുള്ളതിന് പ്രീലോഡ് നമുക്ക് അഡ്ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലോക്കൗട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈക്കിളിൻ്റെ ബൈക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. നമുക്ക് നല്ല പക്ക അടിപൊളി. അപ്പോൾ ഈ സൈക്കിളിന് ഈ 55,000 രൂപ വരാനുള്ള കാരണങ്ങൾ ഇപ്പോൾ നമുക്ക് ഏകദേശം സൈക്കിളിനോട് അറിയണ കുറച്ച് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ വീഡിയോ നമ്മളെ സബ്സ്ക്രൈബർ ആയിട്ടുള്ളത് നമ്മളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. സൈക്കിൾ ബന്ധപ്പെട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത് വീഡിയോയിൽ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറം ജില്ലയിലെ കാളാച്ചാലിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സൈക്കിൾ ഷോപ്പിലാണ്. ഫയർഫോക്സിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഫയർഫോക്സിന് മാത്രമല്ല ഇവിടെ എല്ലാവിധ സൈക്കിളുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്ത സൈക്കിൾ ഇതാ ബാക്കിൽ ട്രക്കിൻ്റെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ഇവിടെ ഇരിക്കണേൽ വെച്ചിട്ട് ഒരുവിധം ഇഷ്ടമായൊരു മോഡലും കളറും ആ ഒരു ഫ്രെയിം ഉണ്ട്, ജോമെട്രിക്കലായിട്ടുള്ള ഫ്രെയിം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ. പിന്നെ അതിൻ്റെ പ്രൈസും 55,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.